Question number 101. When 50 cents of government land under the possession of Revenue Department is transferred to Kerala State Electricity Board, it will be dash. Answer: on full payment of the land value by the Kerala State Electricity Board. Question number 102. The sale proceeds of the trees in a land where a dam is under construction and the expenditure of that dam is met from capital expenditure should be taken. Answer: as a reduction of capital expenditure. Important question aanu palappozhum choichittundu. Question number 103. Accounts of a commercial undertaking of a department called. Answer: pro forma accounts. Important aanu oruvaadu pravashyam choichittundu. Commercial ഡിപ്പാർട്ട്മെന്റിന് ഒക്കെ തന്നെ പ്രൊഫോമ അക്കൗണ്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 104. ഹു ഈസ് ദി ട്രഷറർ ഓഫ് ചാരിറ്റബിൾ എൻഡോമെന്റ്സ് ഓഫ് ദി സ്റ്റേറ്റ്? ആൻസർ: ഡയറക്ടർ ഓഫ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 105. ദ രജിസ്റ്റർ മെയിൻറ്റെയിൻഡ് ബൈ ആൾ ഓഫീസേഴ്സ് ആൻഡ് ഡിപ്പാർട്ട്മെന്റ്സ് യൂസിംഗ് ഗവൺമെന്റ് ഓൺ വെഹിക്കിൾ ഫോർ റെക്കോർഡിംഗ് ജേർണി ആൻഡ് അതർ ഡീറ്റെയിൽസ് ഈസ് നോൺ ആസ്? ആൻസർ: ലോഗ് ബുക്ക്. Question number 106. The expenditure incurred for extinguishing recurring liabilities are classified as? Answer: capital expenditure. Question number 107. Admissibility of leave account of gazetted offices is certified by dash. Answer: accountant general. Question number 108. The value of government land and building transferred to a commercial department or service department shall be fixed by? Answer: district collector. Important question aanu. Question number 109. The articles deposited in a treasury for safe custody should be verified by the officer who deposited them at least once in? Answer: each year. Question number 110. Registration of security bond is compulsory if the security furnished is in the form of? Answer: immovable property. Question number 111. State the advance which is not included in civil advance. Answer: advance for minor irrigation. Important question aanu oruvaadu pravashyam choichittundu. Question number 112. The Onam advance will be drawn and disbursed on the last dash working day prior to Onam holidays. Answer: 3 days. Question number 113. Electricity charge of government quarter occupied by a government servant as a residence should be paid by the dash. Answer: government servant. Oru vaadu pravisham repeat cheyidittulla question aanu. Question number 114. Wages of a daily laborer engaged for departmental execution of work shall be drawn on? Answer: muster roll. Question number 115. Payment of a work done should be made on the basis of measurement recorded in a dash. Answer: measurement book. Question number 116. Important financial principles connected with expenditure are explained in article dash of Kerala Financial Code. Answer: article 86. ഈ ആർട്ടിക്കിൾ ഒക്കെ തന്നെ പുസ്തകം നോക്കി എഴുതാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ആർട്ടിക്കിൾസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഈ വീഡിയോയിൽ കൊടുക്കുന്നില്ല. ഉദ്ദേശം 10 മാർക്കിനെങ്കിലും ആർട്ടിക്കിളിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഈ 10 മാർക്കും നിങ്ങൾക്ക് പുസ്തകം വെച്ച് എഴുതി എടുക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 117. ദ ഡെയിലി കളക്ഷൻ ഓഫ് ഈച്ച് ഓഫീസ് ഷുഡ് ബി റെമിറ്റഡ് ഇൻ ടു ദി ട്രഷറി. ആൻസർ: ദി നെക്സ്റ്റ് വർക്കിംഗ് ഡേ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 118. Amount recovered by government from another government body or persons from whom work is done is called? Answer: centage charge. ഈ സെൻറ്റേജ് ചാർജ് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 119. Which department is the government is authorized to issue Kerala budget manual? Answer: finance department. Question number 120. Amount paid to an institution without any condition regarding actual utilization is known as? Answer: contribution. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളാണ് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളത്. വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 121.
legal authority for the withdrawal of money from the consolidated fund of the state? Answer: Appropriation Act. Question number 122. What is the correct order of the budgetary cycle? Answer: Preparation, presentation, passing, review of budget. ഇവിടെ ഇത് ഓർഡർ അനുസരിച്ച് തന്നെ പഠിക്കണം. മിക്കവാറും ഫസ്റ്റ് സ്റ്റേജ് ചോദിക്കും, സെക്കൻഡ് സ്റ്റേജ് ചോദിക്കും, തേർഡ് സ്റ്റേജ് ചോദിക്കും, ഫോർത്ത് സ്റ്റേജ് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ബഡ്ജറ്ററി സൈക്കിള് ഇതേ ഓർഡറിൽ പഠിച്ചു വയ്ക്കുക. പ്രസൻറ്റേഷൻ, പ്രിപ്പറേഷൻ, പ്രസൻറ്റേഷൻ, പാസിംഗ് ആൻഡ് റിവ്യൂ ഓഫ് ബഡ്ജറ്റ്. ലാസ്റ്റ് സർക്കിൾ എന്ന് പറയുന്നത് ലാസ്റ്റ് സൈക്കിൾ റിവ്യൂ ഓഫ് ബഡ്ജറ്റാണ്. അതേപോലെ ഫസ്റ്റ് സൈക്കിൾ പ്രിപ്പറേഷൻ. വളരെ ഇത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് ചോദിക്കും. ക്വസ്റ്റ്യൻ നമ്പർ 123. എക്സിക്യൂഷൻ ഓഫ് ദി ബഡ്ജറ്റ് ഈസ് ഡൺ ബൈ എക്സിക്യൂട്ടീവ്. ക്വസ്റ്റ്യൻ നമ്പർ 124. വിച്ച് ഇൻഡിപെൻഡന്റ് അതോറിറ്റി ഓഡിറ്റ്സ് ഗവൺമെന്റ് അക്കൗണ്ട്സ് ഓഫ് ഈച്ച് ഇയർ? ആൻസർ: കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ക്വസ്റ്റ്യൻ നമ്പർ 125. പബ്ലിക് അക്കൗണ്ട് ഈസ് മെന്റ് ടു റെക്കോർഡ് ട്രാൻസാക്ഷൻസ് റിലേറ്റിംഗ് ടു? ആൻസർ: ഡെറ്റ്, ഡെപ്പോസിറ്റ്, അഡ്വാൻസ്. Question number 126. Appropriation accounts of the state are prepared by? Answer: Controller and Auditor General of India. Question number 127. Budget year means? Answer: Financial year. ഒരു വാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, പലർക്കും തെറ്റുന്നതാണ്. Question number 128. Main head of account for recording and classifying receipt and disbursement of government account is? ആൻസർ: മേജർ ഹെഡ്. നമ്മുടെ ഗവൺമെൻറ് അക്കൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഫൈവ് ടയർ സിസ്റ്റമാണ്. അതിൽ സെക്ടേഴ്സ്, മേജർ ഹെഡ്, സബ് മേജർ ഹെഡ്, മൈനർ ഹെഡ് ആൻഡ് ഡീറ്റെയിൽഡ് ഹെഡ്. ഇത് കൃത്യമായിട്ട് പഠിച്ചിരിക്കുന്നു, ഓർഡർ അനുസരിച്ച് തന്നെ പഠിച്ചിരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് 129. വാട്ട് ഈസ് മെൻ ബൈ ആൻ ഏജൻസി സബ്ജക്റ്റ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ: സബ്ജക്റ്റ് administered by state government on behalf of union government. Question number 130. Payment for the maintenance of village roads is not an agency subject. True or false? True. Important aanu, palappozhum choichittund. Question number 131. Introduction of performance budgeting was recommended by? Answer: Administrative Reforms Commission. Ee performance budget ne kurichu oru vaadu thavana ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനെങ്കിലും എല്ലാ പരീക്ഷയിലും ചോദിക്കും. ക്വസ്റ്റ്യൻ നമ്പർ 132. ദി ഡിപ്പാർട്ട്മെന്റ് ഇൻ വിച്ച് ഫസ്റ്റ് പെർഫോമൻസ് ബഡ്ജറ്റിംഗ് വാസ് അഡോപ്റ്റഡ് ഇൻ കേരള? ആൻസർ: പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ്. ക്വസ്റ്റ്യൻ നമ്പർ 133. ഇൻ കേരള ദി ഫസ്റ്റ് അറ്റംപ്റ്റ് ഓഫ് പെർഫോമൻസ് ബഡ്ജറ്റിംഗ് വാസ് മെയ്ഡ് ഇൻ ദ ഇയർ? ആൻസർ: 1972-71. Question number 134. Finance Minister will present the budget to the legislature on a day to be fixed by the dash. Answer: the governor. Question number 135. Discussion of the budget is allowed. Answer: on the day speaker allots. Question number 136. An example of estimate relating to expenditure charged on consolidated fund. Answer: the estimate of expenditure related to the governor. Important aanu, oru vaadu pravishyam choichittundu. Question number 137. Legislature allows appropriation of fund before the enactment of appropriation bill by means of? Answer: vote on account. Question number 138. Transfer of fund from one unit of appropriation to another is called? Answer: reappropriation. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ ഈ അപ്രോപ്രിയേഷൻ ആക്ടിനെ കുറിച്ച് എന്തായാലും ഒരു 5 ക്വസ്റ്റ്യനെങ്കിലും എവിടെയെങ്കിലും ചോദിക്കും. ഓരോ ക്വസ്റ്റ്യനിലും ഓരോ പരീക്ഷയ്ക്കും കൃത്യമായ 5 ക്വസ്റ്റ്യനെങ്കിലും ഉണ്ടാവും. കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 139. വാർണിംഗ് സ്ലിപ്പ് ആർ ഇഷ്യൂഡ് ബൈ? ആൻസർ: അക്കൗണ്ടന്റ് ജനറൽ. ക്വസ്റ്റ്യൻ നമ്പർ 140. അപ്രോപ്രിയേഷൻ കൺട്രോൾ എയിംസ് അറ്റ് കൺട്രോളിംഗ് ഡാഷ്? ആൻസർ: എക്സ്പെൻഡിച്ചർ. ഇമ്പോർട്ടൻ്റ് ആണ്. Question number 141. The system of letter of credit was introduced in Kerala with effect from? Answer: 1st April 1974. Letter of credit system vechittana mikkavaram departmentgalil
അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ താൽക്കാലികമായി നിയമിക്കുന്ന എംപ്ലോയീസിനും അല്ലെങ്കിൽ വർക്കിനും ഒക്കെ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വെച്ചിട്ടാണ് പേയ്മെൻറ്റ് നടത്തുന്നത്. ആദ്യം ലെറ്റർ ഓഫ് ക്രെഡിറ്റ് അനുവദിക്കുകയും അതിൽ നിന്ന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുകയും ആ എസ്റ്റിമേറ്റിൽ നിന്നാണ് പേയ്മെൻറ്റ് നടത്തുകയും ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 142. ദ സിസ്റ്റംസ് ഓഫ് ഇഷ്യൂഡ് ഓഫ് ഫണ്ട്സ് ഇൻ ലംസ് ഫ്രം ട്രഷറി ഓൺ ചെക്ക് ഈസ് നോൺ ആസ്. ആൻസർ, ലെറ്റർ ഓഫ് ക്രെഡിറ്റ്. ക്വസ്റ്റ്യൻ നമ്പർ 143. അൺസ്പെൻഡ് ബാലൻസ് ഓഫ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ലാപ്സ് അറ്റ് ദി എൻഡ് ഓഫ് ഡാഷ്. ആൻസർ, മന്ത് ഓഫ് മാർച്ച്. അതുകൊണ്ടാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ മാർച്ച് 31ന് അർദ്ധരാത്രിയൊക്കെ ഇരുന്ന് ചെക്ക് എഴുതുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 144. ദ സിസ്റ്റം ഓഫ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഈസ് നോട്ട് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ വൺ ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ്സ് ലിസ്റ്റഡ് ബിലോ. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. പി ഡബ്ല്യു ഡി റോഡ്സ്, സെക്കൻഡ് പി ഡബ്ല്യു ഡി ബിൽഡിംഗ്, തേർഡ് ട്രഷറി, ഫോർത്ത് ഫോറസ്റ്റ്. ആൻസർ, ട്രഷറി. ക്വസ്റ്റ്യൻ നമ്പർ 145. കൺട്രോൾ ഓവർ അപ്രോപ്രിയേഷൻ ഈസ് ദ സ്പെഷ്യൽ റെസ്പോൺസിബിലിറ്റി ഓഫ് ദി ഡാഷ്. ആൻസർ, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്. ക്വസ്റ്റ്യൻ നമ്പർ 146. ദ പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഇൻ സബ്മിഷൻ ഓഫ് പ്രപ്പോസൽ ഫോർ സപ്ലിമെന്ററി അപ്രോപ്രിയേഷൻ റെസ്റ്റ്സ് വിത്ത്. ആൻസർ, ചീഫ് കൺട്രോളിംഗ് ഓഫീസർ. ക്വസ്റ്റ്യൻ നമ്പർ 147. ദി കണ്ടിൻജൻസി ഫണ്ട് ഹാസ് ബീൻ ക്രിയേറ്റഡ് ആൻഡ് ഈസ് ഇൻ ദി നേച്ചർ ഓഫ് ആൻ ഇംപ്രസ്ഡ് പ്ലേസ് അറ്റ് ദി ഡിസ്പോസൽ ഓഫ്. ആൻസർ, ഗവർണർ. അതേപോലെ തന്നെ കണ്ടിൻജൻസി ഫണ്ട് അഡ്മിനിസ്ട്രേറ്റഡ് ബൈ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്. ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 148. ദ പ്രൈമറി ഫംഗ്ഷൻ ഓഫ് ദി കമ്മിറ്റി ഓഫ് പബ്ലിക് അക്കൗണ്ട് ഈസ് ടു സ്ക്രൂട്ടനൈസ്. ആൻസർ, ഓഡിറ്റ് റിപ്പോർട്ട്. ക്വസ്റ്റ്യൻ നമ്പർ 149. മോഷൻ മൂവ്ഡ് ടു റെഡ്യൂസ് ദി എമൗണ്ട് ഓഫ് ഡിമാൻഡ്. ആൻസർ, കട്ട് മോഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 150. മന്ത്ലി സ്റ്റേറ്റ്മെന്റ് ഓഫ് ബിൽസ് ഡ്രോൺ അഗൻസ്റ്റ് പേഴ്സണൽ ക്ലെയിംസ് ഓഫ് ഗസറ്റഡ് ഓഫീസേഴ്സ് ഷുഡ് ബി ഫോർവേർഡ് ടു. ആൻസർ, കൺട്രോളിംഗ് ഓഫീസ്. ഈ വീഡിയോയും ക്വസ്റ്റ്യനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.